അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ നമ്മുടെ നാട്ടിൽ നമ്മുടെ മഹല്ലത്തിൽ നടക്കുന്ന ദർസ്, ഓൺലൈൻ ദർസ് ഒന്നിലായ ഉസ്താദവർഗളുടെ ദുആയോടുകൂടി നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇൻഷാല്ലാ ബഹുമാനപ്പെട്ട ഉസ്താദവർഗൾ ദുആക്ക് നേതൃത്വം നൽകും. ബഹുമാനപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ദുആയിലും ശേഷം ബഹുമാനപ്പെട്ട വന്ദ്യരായ ഷെയ്ഖുന ആരിക്കുട്ടി ഉസ്താദിൻ്റെ നസീഹത്തും കേട്ട്, അതേപോലെ തന്നെ മറ്റുള്ള പണ്ഡിതന്മാരുടെ നസീഹത്തോട് കേട്ട് മനസ്സ് ഉൾക്കൊണ്ട് പരിശുദ്ധമായ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله. الحمد لله رب العالمين الذي انعم علينا وهدانا الى دين الاسلام حمدا يوافي نعمه ويكافي مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم صل وسلم على رسولك سيدنا محمد صلاة تفتح لنا بها ابواب الرضا والتيسير تغلق بها لنا ابواب الشر والتيسير وتكون لنا بها وليا ونسيرا انت ولينا نعم المولى ونعم النصير. اللهم صل وبلغ مثل ثواب ما قرأنا من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة. إنا إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم. اللهم انزله المقعد المقرب عندك يوم القيامه وتوجه بتاج الذي بذل والكرامه والى ارواح ابائه واخوانه من الانبياء والمرسلين والى ارواح ازواجه الطاهرات امهات المؤمنين والى ادراك ساداتنا المدنيين والمهديين بقيه الصحابه والقرابه رضوان الله تعالى كل واحد منهم اجمعين وإلى أضراد أولياء الله تعالى من النجباء والنقباء والفضلاء والشرفاء والأبدال واللوتاد واللغيات كلهم يا رب العالمين. اللهم زد لهم فضلا على فضلهم وشرفا على شرفهم وكرامة على كراماتهم. اللهم افض علينا وعلى أهالينا وعلى أقربائنا وعلى أولادنا وعلى تلاميذنا وعلى ما نعين فيه من فيولات وإماياتهم يا رب العالمين. اللهم امدنا بمددهم واحمنا بحمايتهم فانا بعلومهم وبارك لنا في جميع امورنا. اللهم بارك لنا بما قد توجهنا اليه بركه تامه كما باركت على عبادك الصالحين. اللهم انا نسالك بوقوقهم وبجاههم وبكراماتهم لديك ان توفق لنا للاختتام ما نحن فيه كما وفقتنا للابتداء. ربنا عليك توكلنا واليك انبنا واليك المصير. اللهم رب
ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزد لنا علما الحمد لله على كل حال ونعوذ بالله من هال أهل النار اللهم وفق لنا لخدمة دينك ولإشاعة إسلامك واتباع علومك يا رب العالمين اللهم اجعلنا وأهلنا من أهل السنة والجماعة ولا تجعلنا ولا إياهم من أهل البدعة والضلالة ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم اغفر لنا وارحمنا لوالدنا لمشايخنا ولمشايخ مشايخنا يا غافر المذنبين اللهم اغفر لنا واغفر لهم مغفرة تامة لا تغادر ذنبا ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم سلام على المرسلين الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. ബഹുമാനപ്പെട്ട എടായിക്കൽ മഹല്ലിൽ നടക്കുന്ന നമ്മളെ പള്ളിയിൽ നടക്കുന്ന നമ്മളെ ജയാലിയ ദർസിൻ്റെ അഭിചാരിതമായിട്ടുള്ള ഓൺലൈൻ ക്ലാസ് ആരംഭിക്കുകയാണ് ഇന്ന്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഖത്തീബ് മുദരിസുമായ ഉമർ മുസ്ലിയർ അവർക്കും, രണ്ടാമത്തെ ഉദ്ഘാടനം അധ്യക്ഷ പ്രാർത്ഥന നിർവഹിക്കുന്നത് നമ്മുടെ നാടിൻ്റെ അഭിമാനമായ നമ്മുടെ നാടിൻ്റെ പ്രസിഡൻറ്റുമായ ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ സുഹൃത്ത് യാസിർ ഫൈസി അവറുകളും. അത് ഈ മഹത്തായ ദർസിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് മഹാനായ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയും ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ പ്രിൻസിപ്പാളുമായ ഷെയ്ഖുൽ ജാമിയ എൻ്റെ അഭിവന്യ ഗുരുവന്യരുമായ ബഹുമാനപ്പെട്ട ആൽ ഉസ്താവുമാണ്. അവ എന്നിൽ അർപ്പിതമായത് സ്വാഗതം പറയലാണ്. ഈ ദർശുദ്ഘാടനത്തിന് പിന്നെ എല്ലാവിധ സഹായങ്ങളും നൽകി ചെയ്തു തന്ന നമ്മുടെ മഹല്ല് കമ്മിറ്റിയിലുള്ള ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവർക്കളെയും സെക്രട്ടറി ഉമർ മുസ്ലിയേരെയും ഖജാൻജി സി കെ മുഹമ്മദ് അലി ഹാജിയെയും ബാക്കി കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അല്ലാഹു തആല പരിപൂർണ ആഫിയത്തോടുള്ള ദീർഘായുസ് നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മിറ്റി അവരെല്ലാവർക്കും അല്ലാഹു തആല പ്രദാനം ചെയ്ത് കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്ന എൻ്റെ കർത്തവ്യം സ്വാഗതം പറയലാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മുടെ ഖത്തീബ് മുദരിസുമായ ഉമർ ഫൈദി അവൾക്ക് എൻ്റെ സ്വന്തം നിലക്കും ഈ മഹല്ലത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. രണ്ടാമത് പ്രാർത്ഥന നിർവഹിക്കുന്നത് എൻ്റെ എല്ലാമായ എൻ്റെ പ്രിയ സുഹൃത്ത് നമ്മുടെ ജുമാ മസ്ജിദിൻ്റെ അഭിവന്യ പ്രസിഡൻറ്റുമായ നമ്മുടെ വലിയങ്ങാടി ജുമാ മസ്ജിദിൻ്റെ ഖത്തീബും മുദരിസുമായ ബഹുമാനപ്പെട്ട യാസിർ ഫൈസി അവർക്കും എൻ്റെ സ്വന്തം നിലക്കും ഈ മഹല്ലത്തിൻ്റെ പ്രതിനിധി എന്നുള്ളക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. മൂന്നാമതായി വിശുദ്ധ ബഹുമാനമാക്കപ്പെട്ട ദർസ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെ എല്ലാമായ ദീനിൻ്റെ നടുത്തൂണായ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിയ കെ ആലിക്കുട്ടി മുസ്ലിം അഭിവന്ദ്യരായ ഗുരുവന്ദ്യരും അവർക്കും ഞാൻ എൻ്റെ സ്വന്തം നിലക്ക് ഈ മഹല്ലിൻ്റെ പ്രതിനിധി എന്നുള്ളവർക്കും സ്വാഗതം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബഹുമാനപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ പൊലിപ്തപ്പെട്ടതായ ഒരു മജ്‌ലിസായി അല്ലാഹു നമ്മളിൽ നിന്ന് കബൂലാക്കി തരട്ടെ. ബഹുമാനപ്പെട്ട ഒന്നരായ ഉസ്താദ് അവറുകളുടെ പ്രാർത്ഥന കൊണ്ട്, ഭക്തിനിർഭരമായ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കി നമ്മുടെ ഓൺലൈൻ ദർസിൻ്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട റഷീദ് ഉസ്താദിന്റെ സ്വാഗതം. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, കാലങ്ങളായി നമ്മുടെ മഹല്ലത്തിൽ നടന്നു വരുന്ന ദർസീ പാരമ്പര്യം നിലനിൽക്കുക എന്നുള്ളത് ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ഒരു വിളക്കുമാടമാണ് ആ നാട്ടിലുള്ള ദർസ് പാരമ്പര്യം, ദർസ് എന്നുള്ളത്. യഥാർത്ഥമായി ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ ആരംഭിച്ച, ഇപ്പോൾ മഹാർദന്മാരായ മഹത്തുക്കളിലൂടെ, പണ്ഡിതന്മാരിലൂടെ, സൂഫി വര്യന്മാരിലൂടെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിലൂടെ നിലകൊണ്ട് നിലനിന്നു പോകുന്ന സമ്പ്രദായമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു ശരീര പിന്തുടർന്നുകൊണ്ടാണ് ഇവിടെ ദർസ് പാരമ്പര്യം നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ബഹുമാനപ്പെട്ട ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എന്നെ ഒരു മുഅല്ലിമായിട്ടാണ് നിങ്ങളോട് നിയോഗിച്ചിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ പരിശുദ്ധമായ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ നാട്ടിലുള്ള മഹല്ലിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ പരിശുദ്ധമായ ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി എന്ത് സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്ന കമ്മിറ്റി ഭാരവാഹികളും അതിലേറെ സ്നേഹം നിറഞ്ഞ എൻ്റെ നാട്ടുകാരും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പ്രതിസന്ധി സമയത്തും അതിനെ തരണം ചെയ്തുകൊണ്ടും വളരെ ക്ഷമയോടുകൂടി നമ്മുടെ കുഞ്ഞുമക്കൾക്ക് എഴുതി എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. എന്നുള്ളത് അത് ജീവനാണ്, ഇസ്ലാമിന്റെ ജീവനാടിയാണ് ഇൽമി എന്നുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ജലാലിയ ദർസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പുണ്യരായ ഷെയ്ഖുൽ ജാമിഅ ആലിഖലി ഉസ്താദവറുകളാണ്. ഉസ്താദവറുകളെയും ബഹുമാനപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ദിനാശംസ അർപ്പിക്കുന്നവരെയും എല്ലാവരെയും എല്ലാവർക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സോടെ അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷ ഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ നല്ലൊരു സംരംഭം ഇഖ്ലാസോടുകൂടി നമ്മളിൽ നിന്ന് കബൂലാക്കി തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹ്. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹി ഫായിദീൻ ഖൈറുകും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു ഷഫീഉനാ റസൂലുള്ളാഹ്. ഉമർ ഫൈസിയുടെ നേതൃത്വത്തിൽ എടായിക്കതിൽ നടന്നു വരുന്ന ജലാലിയ ദർസിൻ്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെടുകയാണ്. അല്ലാഹു തആല നല്ല നിലയിൽ ദീനിന് സേവനം ചെയ്യാൻ ഉമർ ഫൈസിക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. മദീന മുനവ്വറയിൽ വെച്ചാരംഭിച്ച പുണ്യമായ ദർസിൻ്റെ ഒരു തുടർച്ച കേരളത്തിൽ നടക്കുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു വരുന്നു. ദീന് പഠിപ്പിക്കാൻ, ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ ഖുർആനും അതുപോലെ തിരുസുന്നത്തും പഠിക്കാനുള്ള വലിയ ഒരു സൗകര്യമായിട്ടാണ് പള്ളി ദർസുകൾ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. ആ നിലക്ക് നമ്മുടെ
പ്രദേശത്തിനടുത്ത് ജലാലിയ ദർസിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങളോടൊപ്പം എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. അള്ളാഹു തആല നൽകുമാറാണ്. ഇൽമില്ലാതെ എപ്പോഴും നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യത. അതിന് ഇൽമ് വേണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും ഇൽമ് നൽകുന്നതിനെപ്പറ്റിയാണ് നമ്മുടെ മദ്രസ പ്രസ്ഥാനം ലോകത്തിന് തന്നെ മാതൃകയായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മദ്രസയിൽ പഠിപ്പിക്കാനുള്ള ഉസ്താദുമാരെ സൃഷ്ടിക്കുന്ന, മദ്രസയിൽ പഠിപ്പിക്കാൻ കഴിവുറ്റവരായ പണ്ഡിതന്മാരെ പള്ളി ദർസുകളിൽ നിന്ന് ഉണ്ടാക്കി തീർക്കാൻ, അവർക്ക് ശിക്ഷണം നൽകാൻ, അതാണ് ആ പരിപാടിയാണ് സഹാബത്തിൻ്റെ കാലം തൊട്ട് നമ്മുടെ കേരളത്തിൽ തുടങ്ങി വെച്ചത്. മാലിക്കുദ്ദീനാർ പള്ളിയിലും അതുപോലെ കൊടുങ്ങല്ലൂരിലും കേരളത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലും ലോകത്തിൻ്റെ വിവിധമായ സ്ഥലങ്ങളിലുമൊക്കെ ഇന്ന് ദർസി പഠനം, അത് നമ്മുടെ നാട്ടിലുള്ള ഇൽമിൻ്റെ വികസനത്തിന്, മദ്രസയുടെ ഉയർച്ചക്ക്, പള്ളി ദർസുകളുടെ ഉയർച്ചകൾക്ക് വളരെ ഗുണകരമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഏത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഈ ദർസുകൾ അത് നടന്നു വരണം, അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവണം എന്ന് നമ്മുടെ നാട്ടിലെ ഉമറാക്കളും ഉലമാക്കളും അത് സഹായിക്കാനുള്ള നമ്മുടെ സഹായികളായിട്ടുള്ള ദർസിൻ്റെ സഹായികളായ വിജയാകാംക്ഷികൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും തക്കതായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദർസിൻ്റെ വികസനത്തിന് മുന്നോട്ട് വരണമെന്ന് നമ്മുടെ നാട്ടുകാരായ ആളുകളോടും അതുപോലെ ഉമറാക്കളോടുമെല്ലാം ആവശ്യപ്പെടുന്നു. അള്ളാഹു ഖൈർ നൽകട്ടെ. ഉമർ ദർസിയുടെ ദർസിൻ്റെ ഉദ്ഘാടന കർമ്മം അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി നിർവഹിക്കുന്നു. അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറള്ളാഹി തആല അമ്മാ ബാദ്. സമാദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖ്യ കാര്യദർശിയും ആയിരക്കണക്കിന് പണ്ഡിതന്മാരുടെ ഗുരുവര്യരും ആഗോളതലത്തിലെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൻ്റെയും പരിശുദ്ധ ഇസ്ലാമിൻ്റെയും ശബ്ദവും കൂടിയായ ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ അലിക്കുട്ടി ഉസ്താദ് അവറുകളെ, ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന എടായിക്കൽ മഹലിലെ മുദരിസ് ഭവന്യരായ ഉമർ ഫൈബി, പ്രാർത്ഥന കൊണ്ട് നമ്മുടെ പരിപാടി അനുഗ്രഹിച്ച ഭവന്യരായ യാസർ ഫൈബി, ആമുഖ സ്വാഗത ഭാഷണം നടത്തിയ അബ്ദുർ റഷീദ് ഫൈലി, സ്വാലിഹ് ഫൈലി, ആഷിഖ് ഫൈലി ഉൾപ്പെടെയുള്ള മഹലിലെ കാരണവന്മാരെ, കമ്മിറ്റി ഭാരവാഹികളെ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദർസിനെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് അള്ളാഹു ഉയർത്തുമാറാവട്ടെ. നമ്മുടെ ദർസിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു സഹായിക്കുമാറാവട്ടെ. നമ്മുടെ മഹലിൽ നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വിട പറഞ്ഞു പോയവരുടെ കബറിടം അള്ളാഹു സ്വർഗീയ ആരാമമാക്കി. അള്ളാഹു ആ കബറിടത്തിലുള്ളവരെ സന്തോഷിപ്പിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദർസ് അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന സമ്പ്രദായമാക്കി. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ ദർസിൽ മുത്തഅല്ലിമീങ്ങൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പഠനത്തിൽ അതീവ താല്പര്യവും ഉന്നതമായ നേട്ടങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ മദീന പള്ളിയിൽ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിരുന്നു കൊണ്ട് ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പഠിച്ചു വന്ന സ്വഹാബത്ത് അഹ്ലു സുഫ എന്ന നാമകരണത്തിലാണ് അറിയപ്പെട്ടത്. പട്ടിണി പാവങ്ങളായിരുന്ന അഹ്ലു സുഫ പള്ളിയിൽ താമസക്കാരായിരുന്നു.
പള്ളിയിൽ ജമാഅത്തിന് വന്നിരുന്ന ആരംഭ സഹാബത്ത് അഹ്ലു സുഫയിലെ ആളുകളെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളെ ഓരോ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി കൊണ്ടുപോവാറുണ്ടായിരുന്നു. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തിരുന്ന് ഇസ്ലാമികമാകുന്ന ബാലപാഠങ്ങൾ പഠിച്ചെടുത്ത ആരംഭ സഹാബിവരന്മാരാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമാകുന്ന മദീന പള്ളിയിലിരുന്ന് ദർസ് സമ്പ്രദായത്തിന് ആദ്യമായി തുടക്കം കുറിച്ചത്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ആരംഭ സഹാബത്തിന്റെയും മഹിദ പാരമ്പര്യമാണ് ഇന്ന് കേരളക്കരയിലുള്ള ദർസി സമ്പ്രദായങ്ങളിലൂടെ നിലനിൽക്കുന്നത്. സമന്വയ വിദ്യാഭ്യാസത്തിലൂടെ കോളേജുകളും ഭൗതികമാകുന്ന വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് ശരീഅത്ത് കോളേജുകളൊക്കെ വളർന്നുകൊണ്ട് പന്തലിക്കുമ്പോഴും ദർസുകൾ ഇന്നും അതിന്റെ തനിമ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ എടായിക്കൽ പള്ളിയിൽ വളരെ പൗരാണികമാകുന്ന ദർസുകൾ നടന്നിരുന്ന പൂർവകാലത്തിന് ദർസ് സമ്പ്രദായം നിലനിൽക്കുന്ന പാരമ്പര്യമുള്ള എടായിക്കൽ മഹല്ലിൽ പുതുതായി ഒരു ദർസ് അൽഹംദുലില്ലാ ആരംഭിക്കുന്നതിൽ വളരെ സന്തോഷം ഉണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മാത്രവുമല്ല, ഇത് ഓൺലൈനായി ഇപ്പൊ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞ തന്നെ അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇൻഷാല്ലാ അത് ഓഫ്ലൈൻ ആയിട്ട് നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. അതിന് വേണ്ടി നമ്മൾക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കുന്ന നമ്മുടെ മുസ്ലിം സമൂഹം, ലോക ജനത, അവർക്കൊക്കെ വേണ്ടി ഈ സന്ദർഭത്തിൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, നമ്മുടെ പള്ളികളൊക്കെ തുറന്ന്, നമ്മുടെ ദർസുകളൊക്കെ തുറന്ന് നല്ലൊരു സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല രൂപത്തിലേക്ക് എത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗത്തെ ഉപസംഹരിക്കുന്നു. അള്ളാഹു നമ്മുടെ ദർസിനെ സഹായിക്കുന്ന അള്ളാഹു സഹായിക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹുവർക്കൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമ്മ എല്ലാവരെയും അള്ളാഹു സ്വാലിഹീങ്ങളാക്കി, അള്ളാഹു എന്റെ മുത്തഖീങ്ങളാക്കി, സ്വർഗം നിർബന്ധമാക്കപ്പെടലാക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹാമാരിയിൽ നിന്ന്, വിപത്തിൽ നിന്ന്, കാല മുസീബത്തിൽ നിന്ന് അള്ളാഹു നമ്മെയും മുസ്ലിം സമൂഹത്തെയും ലോക ജനതയും അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീൻ നബിയില്ലാഹ് അമ്മാ ബഅദു. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يرفع الله الذين آمنوا منكم الذين أوتوا العلم درجات. صدق الله صدق الله مولانا العلي. ഏറ്റവും ബഹുമാനം നിറഞ്ഞ എടായിക്കൽ മഹല്ല് നിവാസികളെ, മറ്റു നമ്മുടെ ഉദ്ഘാടന സെക്ഷനിൽ പങ്കെടുത്ത ഉസ്താദന്മാർ, പ്രത്യേകിച്ച് നന്നെ ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി മുസ്ലിയർ, മറ്റു പണ്ഡിത സുഹൃത്തുക്കളെ, ഉസ്താദുമാരെ, നമ്മുടെ മഹത്തായ ഒരു സംരംഭത്തിന് ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിലാണ്, അവസരത്തിലാണ് നാം ഉള്ളത്. അള്ളാഹുവിൻ്റെ അള്ളാഹ് എന്ന് പറയട്ടെ. വീണ്ടും ഓൺലൈനായിട്ടാണ് എങ്കിലും അൽഹംദുലില്ലാ നമ്മുടെ ഈ ദർസ് നേതൃത്വം നൽകുന്ന പ്രിയ സുഹൃത്ത് ഉസ്താദ് മുറഫലി കുമരമ്പുത്തൂർ, അള്ളാഹു അദ്ദേഹത്തിന് ഒരുപാട് കാലം ദീനി സേവനം ചെയ്യാനുള്ള തൗഫീഖും ആയുരാരോഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാവിധ മംഗളാശംസകളും ഈ പരിപാടിയിലേക്ക് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം വിരാമം കൊടുക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അസ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്,
ഏറ്റവും ആദരണീയരായ ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ നാല് ഖത്തീബ് ഉസ്താദ് ഉമർ ഫൈസ് അവർകളെ, ഈ പരിപാടിയിലെ മഹത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഷെയ്ഖ് ജാമിയ ആലിക്കുട്ടി ഉസ്താദ് അവർകളെ, നമ്മുടെ മഹല്ല് പ്രസിഡന്റ് യാസർ ഉസ്താദ്, മഹല്ല് ഉപാധ്യക്ഷൻ റഷീദ് ഫൈസി, മറ്റ് മഹല്ല് ഭാരവാഹികളെ, നാട്ടുകാരെ, ഇതിൽ ആശംസയർപ്പിക്കുന്ന ഉസ്താദുമാരെ, സഹോദര സഹോദരിമാരെ, വളരെ സന്തോഷദായകമായ ഒരു ഈ അവസരത്തിൽ നമ്മുടെ പൗരാണികമായി ഒരുപാട് കാലങ്ങളായി നമ്മുടെ പള്ളിയിൽ ദർസ് നടന്നുകൊണ്ടിരിക്കുക. അൽഹംദുലില്ലാഹ് ഒരുപാട് മഹത്തുക്കളായ പണ്ഡിതന്മാർ ദർസ് നടത്തിയ പാരമ്പര്യമുള്ള നമ്മുടെ മഹല്ല് പള്ളി, അതിൻ്റെ ആ ഒരു പാരമ്പര്യം ഇന്നും നിലനിർത്തി പോരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് വേണ്ടി സൗകര്യം ചെയ്ത് നൽകുന്ന നമ്മുടെ നാട്ടുകാർ, പ്രോത്സാഹനം നൽകുന്ന നാട്ടുകാർ, അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികൾ, മുഴുവൻ ആളുകളെയും ഈ അവസരത്തിൽ പ്രശംസിക്കുകയാണ്. അതുപോലെ തന്നെ അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ ഉസ്താദ് ഉമർ ഫൈസ് ഉസ്താദ്, ഇവർക്കൊക്കെ അള്ളാഹു അതിന് അർഹമായ പ്രതിഫലം ഇരുലോകത്തും നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇൻഷാല്ലാ നിങ്ങളുടെയൊക്കെ സഹകരണം മേലിലും ഈ മഹല്ലിനോടും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുമാതിരി നമ്മളെ ഉദ്ഘാടനം ചെയ്ത ഉസ്താദ് അവർകൾ, ബഹുമാനപ്പെട്ട എടായിക്കൽ മഹല്ലിൻ്റെ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, സംഘം സെക്രട്ടറി, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, അതുമാതിരി പ്രവാസി സുഹൃത്തുക്കളെ, നമ്മൾ ഈ പരിപാടി ഇന്ന് എടായിക്കല ദർസ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട മുത്തയാലിമികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ ഈ ദർസ് നമ്മളെ ഉസ്താദ് പറഞ്ഞ മാതിരി നിങ്ങൾ അനുസരിക്കുകയും ഓൺലൈൻ ക്ലാസ്സാണ് നടത്തുന്നത്. അത് ഉസ്താദിൻ്റെ വാക്കനുസരിച്ച് നല്ലവണ്ണം പഠിക്കുകയും നാടിനും വീടിനും ഉപകാരപ്പെടുന്ന മക്കളാക്കുകയും അള്ളാഹുവേ അവരെ നൽകട്ടെ. അതുമാതിരി തന്നെ നമ്മൾ ഈ കമ്മിറ്റി ഭാരവാഹികൾക്കും പ്രസിഡന്റിനും, അതുമാതിരി തന്നെ വൈസ് പ്രസിഡന്റിനും, ജോയിന്റ് സെക്രട്ടറി, എല്ലാവർക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഈ ദർസ് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്തു. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد, ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷൻ പ്രിയ ഗുരു ഉസ്താദ് ഉമർ ഫൈസി അവർകളെ, നമ്മുടെ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമുക്കെല്ലാം ദീനീ കാര്യങ്ങളിൽ നേതൃത്വം നൽകുന്ന, അതുപോലെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ കെ ആലിക്കുട്ടി ഉസ്താദ് അവറുകളെ, അതുപോലെ മറ്റു കർത്തവ്യ സ്ഥാനങ്ങൾ അലങ്കരിച്ച ഉസ്താദുമാരെ, എടായിക്കൽ മഹല്ല് നിവാസികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം നമ്മൾ എല്ലാവരും ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചു പൂട്ടിയ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നമ്മുടെ വിദ്യ അഭ്യസിക്കലിന് യാതൊരു തരത്തിലുള്ള അവസാനവും ഉണ്ടാവാൻ പാടില്ല, അതിലൊരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കി
നമ്മുടെ ദർസുകളും കോളേജുകളും മദ്രസകളും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ ഉസ്താദുമാരുടെ നിയന്ത്രണത്തിൽ ഇപ്പോൾ ഓൺലൈനായി ക്ലാസ് എടുത്ത് മുന്നോട്ട് പോകുന്നു. അൽഹംദുലില്ലാ. അത്തരത്തിലുള്ള ഒരു സംഘത്തിൻ്റെ അത്തരത്തിലുള്ള ഒരു തുടക്കത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ ഇൽമുകളിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാല്ലാ, മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ എന്നിൽ അർപ്പിച്ച കർത്തവ്യം ഈ പരിപാടിക്ക് സഹകരിച്ച സാന്നിധ്യമറിയിച്ച എല്ലാവർക്കും നന്ദി അർപ്പിക്കുക എന്നതാണ്. നമ്മുടെ ഈ പരിപാടി ഭക്തി നിർബലമായ ദുആക്ക് നിയന്ത്രണം നൽകി തുടങ്ങിയ ഉസ്താദ് യാസർ ഫൈസി അവർക്കും, അതുപോലെ നമ്മുടെ പരിപാടിക്ക് സ്വാഗതം അർപ്പിച്ച ഉസ്താദ് റഷീദ് ഫൈസി അവർക്കും, ഈ യോഗത്തിനു വേണ്ടി ദർസിന്റെ പേരിൽ എല്ലാവിധ നന്ദികളും അർപ്പിക്കുന്നു. അതുപോലെ ഈ യോഗത്തിന്റെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ഉസ്താദ് ഉമർ ഫൈസി അവർക്കും, അതുപോലെ ഈ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ കെ ആളിക്കുട്ടി ഉസ്താദ് അവർക്കും ഈ യോഗത്തിന് വേണ്ടി എല്ലാവിധ നന്ദികളും ദർസിന്റെ പേരിൽ അറിയിക്കുന്നു. അതുപോലെ തന്നെ ആശംസകൾ അറിയിച്ച മുഹമ്മദ് സാലിഹ് ഫൈസി മണ്ണാർക്കാട് അവർക്കും, ഉസ്താദ് സക്കീർ ഹുസൈൻ ദാരമി അൽ ഹൈത്തമി ഉസ്താദ് അവർക്കും, ആഷിഖ് ഫൈസി മണ്ണാർക്കാട് അവർക്കും, അതുപോലെ നമ്മുടെ മഹല്ല സെക്രട്ടറിയായ ഉമർ മൗലവി ഉസ്താദ് അവർക്കും, മുഹമ്മദ് അലി ഹാജി മഹല്ല ട്രഷറായ മുഹമ്മദ് ഹാജി എന്നിവർക്കും ഈ യോഗത്തിന് വേണ്ടി പരിപാടിക്ക് വേണ്ടി ദർസിന്റെ പേരിൽ 1000 നന്ദികൾ അർപ്പിക്കുന്നു. അതുപോലെ ഈ പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെ സാന്നിധ്യമറിയിച്ച സഹകരിച്ച എല്ലാ നിവാസികൾക്കും വിദ്യാർത്ഥികൾക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിക്കുന്നതോടുകൂടെ നമ്മുടെ നാട്ടിലെ ദർസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സഹകരിക്കുന്ന സഹായിക്കുന്നവർക്കും, അതുപോലെ സ്വന്തം മക്കളെ പോലെ വാത്സല്യമായി ഭക്ഷണം നൽകുന്ന പ്രിയ ചിലവ് വീട്ടുകാർക്കും, പുഞ്ചിരി കൊണ്ട് സന്തോഷം നൽകുന്ന പ്രിയ നാട്ടുകാർക്കും ദുആ ചെയ്യുന്നതോടുകൂടി അള്ളാഹു അവർക്കെല്ലാം ഖൈറും ബർക്കത്തും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മയും അള്ളാഹു നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടുകൂടി അവസാനമായി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷരായ ഉസ്താദുകളുടെ അനുവാദത്തോടുകൂടി 3 സലാത്തോടുകൂടി നമ്മുടെ ഈ പരിപാടി അവസാനിപ്പിക്കുന്നു. ബിഫളിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.